ഹലോ, നമ്മുടെ പുതിയ ഷോപ്പിന്റെ ലൊക്കേഷൻ എല്ലാവർക്കും അറിയാലോ. കൊല്ലം ജില്ലയിലെ കൊട്ടിയം തഴുത്തല ടെമ്പിളിന് ഗണപതി ക്ഷേത്രത്തിനടുത്തായിട്ടാണ്. അപ്പൊ നമ്മുടെ പുതിയ ഷോപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതാ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഓൾറെഡി എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ 25 രൂപ മുതൽ തുടങ്ങുന്ന ഗോൾഡ് കവറിംഗ് ഓർണമെന്റ്സ്. അപ്പൊ അതേ ഇത് കണ്ടോ, നോക്കി കാണിച്ചേ. ഇതിവിടെ നമ്മൾ മോതിരം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 25 രൂപയിൽ തുടങ്ങുന്ന കളക്ഷൻസ് തൊട്ട് നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫാൻസിയുടെ സെക്ഷൻസ് കൗണ്ടേഴ്സും ഉണ്ട്. ഒരു 5 റുപ്പീസ് 5 രൂപയിൽ തുടങ്ങുന്ന കമ്മൽ തൊട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഇതേ മാല കളക്ഷൻസ് കാണാം. ഗോൾഡിലുള്ള എല്ലാ മോഡൽ ഐറ്റംസും നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇതുപോലെ ഡിസ്പ്ലേ സിസ്റ്റത്തിലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സ്ആപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്തേക്കാം. പിന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ ലോക്കറ്റും ചെയിനും ഒക്കെ നല്ല ട്രെൻഡാണ്, എല്ലാവർക്കും അറിയാമല്ലോ ആ കളക്ഷൻസ്. ഇനി നമുക്ക് ഫാൻസി സെക്ഷൻ ഉണ്ട്, നോക്കാമേ. അപ്പൊ ഫാൻസിയുടെ കൗണ്ടേഴ്സ്